എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാഡമിയുടെ ഓൺലൈൻ കറണ്ട് അഫയർസ് സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സെപ്റ്റംബർ 19 പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധപരങ്ങളുമാണ്. ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാഡമി ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ നെയ്യാർ ആപ്പിലും ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. അവയും നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വരാൻ പോകുന്ന LDC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അക്കാഡമി ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കോഴ്സിന്റെ വിശദവിവരങ്ങൾ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് കുറഞ്ഞ നിരക്കിൽ യാത്രക്കാർക്ക് AC ബസ് യാത്രാ സൗകര്യം ഒരുക്കുന്നതിനായിട്ട് KSRTC ആരംഭിച്ച സർവീസ് ഏതാണ്? അപ്പൊ ഇതാണ് KSRTC ആരംഭിച്ച ഒരു സർവീസിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് കുറഞ്ഞ നിരക്കിൽ എന്ത് ചെയ്യുക, യാത്രക്കാർക്ക് AC ബസ് യാത്രാ സൗകര്യം എന്ത് ചെയ്യുക, ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു സർവീസ് ആരംഭിച്ചത്. അപ്പൊ എന്താണ് അതിന്റെ പേര്? അത് ജനതാ സർവീസ്. എന്താണ്? ജനതാ സർവീസ് ആണ്. അപ്പൊ ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ഫ്രഞ്ച് ബഹുമതിയാണ്. അതായത് കലാ സാഹിത്യ സംസ്കാര എന്താണ് രംഗങ്ങളിലെ ആ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു പുരസ്കാരമാണ്. അതായത് ഫ്രഞ്ച് ബഹുമതി ആയിട്ടുള്ള ഷെവലിയ DL ഓർഡറെ ഡെസ് ആർട്സ് എറ്റ് ഡെസ് ലെറ്റർസ് അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരൻ ആരാണെന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഫ്രഞ്ച് ബഹുമതി ലഭിച്ചിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് രാഹുൽ മിശ്ര എന്നാണ്. എന്താണ്? രാഹുൽ മിശ്രയാണ്. അപ്പൊ അദ്ദേഹത്തിനാണ് ഈ ഒരു ഫ്രഞ്ച് ബഹുമതി ലഭിച്ചിരിക്കുന്നുള്ള കാര്യം ഓർത്ത് വയ്ക്കുക. ഇദ്ദേഹം എന്ന് പറയുന്നത് അറിയപ്പെടുന്ന ഒരു ഫാഷൻ ഡിസൈനർ ആണ്. അപ്പൊ അതുകൂടി ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പൊ അതിന് 2023 എന്ത് ചെയ്തു, ഫ്രഞ്ച് ബഹുമതി ലഭിച്ച കാര്യം കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അടുത്തത് ഒരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതനായത് ആരെന്നാണ്. അപ്പൊ എന്താണ് സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതനായ വ്യക്തി ആരെന്നാണ്. അദ്ദേഹത്തിന്റെ പേര് അഭയ് കരൺ ദിഗർ. എന്താണ്? അഭയ് കരൺ ദിഗർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഓർത്ത് വയ്ക്കുക, അഭയ് കരൺ ദിഗർ എന്ന് പറയുന്നത് എന്ത് ചുമതലയാണ് വഹിക്കുന്നത്? സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പിന്റെ സെക്രട്ടറി എന്നുള്ള ചുമതലയാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം വഹിക്കാനായിട്ട് പോകുന്നത്. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട നിയമനമാണ്. അതായത് JNU ചാൻസലർ ആയിട്ട് നിയമിതനാകുന്ന മുൻ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? അപ്പൊ എന്തിനാണ് JNU അഥവാ എന്താണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ആയിട്ട് നിയമിതനാകുന്ന മുൻ വിദേശകാര്യ സെക്രട്ടറി ആരാണ്? അത് കൻവൽ സിബൽ ആണ്. ആരാണ്? കൻവൽ സിബൽ ആണ്. അപ്പൊ ഈ ഒരു പേര് ഓർക്കുക, കൻവൽ സിബൽ. എന്തിന്റെ എന്താണ് ചാൻസലർ ആയിട്ടാണ് നിയമിതനാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ JNU എന്താണ് ചാൻസലർ ആയിട്ട് നിയമിതനാകുന്ന വ്യക്തിയാണ് കൻവൽ സിബൽ എന്ന് പറയുന്നത്. അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് ശരിക്കും പറഞ്ഞൊരു അപ്ഡേഷൻ കൂടിയാണ്. അതായത് ഏറ്റവും കൂടിയ ലേലത്തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ചിത്രം ഏതാണ്? അപ്പൊ എന്താണ് ഏറ്റവും കൂടിയ ലേലത്തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ചിത്രം ഏതെന്നാണ്? ദി സ്റ്റോറി ടെലർ ആണ്. അപ്പൊ ഈ അടുത്തിടയ്ക്ക് നമ്മൾ ഇതിനു മുൻപ് എന്താണ് ഒരു പോയിന്റ് ചർച്ച ചെയ്തിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടിയ ലേലത്തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ചിത്രം എന്ന് പറഞ്ഞ് നമ്മളൊരു പോയിന്റ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ജസ്റ്റേഷൻ എന്ന് പറയുന്ന ചിത്രം, എത്ര പേർക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല. എന്താണ് ജസ്റ്റേഷൻ എന്ന് പറയുന്ന ചിത്രം? ഇതിനു മുമ്പ് എന്തായിരുന്നു, അതായിരുന്നു ആ ഒരു റെക്കോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ആ ഒരു ജസ്റ്റേഷൻ എന്ന് പറയുന്ന ചിത്രം, അതായത് സൈദ് ഹൈദർ റാസ വരച്ച ചിത്രമാണ് എന്തെന്ന് പറയുന്നത്, ജസ്റ്റേഷൻ എന്ന് പറയുന്ന ചിത്രം, അതായിരുന്നു ഇതിനു മുൻപുള്ള റെക്കോർഡ്. എന്താണ് നമ്മൾ ഒരിക്കൽ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്, പുതിയൊരു റെക്കോർഡ് വന്നിരിക്കുകയാണ്. അതായത് ഏറ്റവും കൂടിയ ലേലത്തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ചിത്രം ഏതാണ്? അത് ദി സ്റ്റോറി ടെല്ലർ എന്ന് പറയുന്ന ചിത്രമാണ്. ഏതാണ് ദി സ്റ്റോറി ടെല്ലർ എന്ന് പറയുന്ന ചിത്രമാണ്. ഇനി ഈ ഒരു ചിത്രത്തെ എന്താണ് വരച്ചത്, ഈ ഒരു പെയിന്റിംഗ് വരച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അമൃത ഷെർഗിൽ ആണ്. ആരാണ്? അമൃത ഷെർഗിൽ ആണ് ഈ ഒരു ചിത്രം വരച്ചെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്ത് വയ്ക്കുക. അപ്പോൾ അമൃത ഷെർഗിൽ ആണ് എന്ത് ചിത്രം വരച്ചത്, ദി സ്റ്റോറി ടെല്ലർ എന്ന് പറയുന്ന ചിത്രം വരച്ചത്. ഈ ചിത്രമാണ് എന്തെന്ന് പറയുന്നത്, ഏറ്റവും കൂടിയ ലേലത്തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ചിത്രം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു റെക്കോർഡ് ഓർത്തിരിക്കുക. ഇതിനു മുൻപ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു എന്താണ് ജസ്റ്റേഷൻ എന്ന് പറയുന്ന ചിത്രം, അത് വരച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്, സൈദ് ഹൈദർ റാസയാണ്. അപ്പൊ ആ ഒരു പേര് കൂടി ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പോർട്ടലാണ്. അതായത് പോർട്ടലിന്റെ പേര് UPAG. ഇതാണ് UPAG പോർട്ടൽ. അപ്പൊ ആദ്യം ഇതിന് എന്തിനാണ് ഈ പോർട്ടൽ എന്ന് നമുക്ക് നോക്കാം. അതായത് കാർഷിക സ്ഥിതി വിവര കണക്കുകൾക്കായിട്ട് എന്താണ് സെൻട്രൽ ഗവൺമെന്റ് പുറത്തിറക്കിയ ഒരു പോർട്ടലാണ് എന്തെന്ന് പറയുന്നത്, UPAG പോർട്ടൽ. അപ്പൊ എന്താണ് കാർഷിക സ്ഥിതി വിവര കണക്കുകൾക്ക് വേണ്ടിയിട്ട് എന്താണ് ഗവൺമെന്റ് പുറത്തിറക്കിയ ഏകീകൃത പോർട്ടൽ, അതിന്റെ പേരാണ് എന്തെന്ന് പറയുന്നത്, UPAG പോർട്ടൽ. അതായത് യൂണിഫൈഡ് പോർട്ടൽ ഫോർ അഗ്രികൾച്ചറൽ സ്റ്റാറ്റിസ്റ്റിക്സ്. എന്താണ് യൂണിഫൈഡ് പോർട്ടൽ ഫോർ അഗ്രികൾച്ചറൽ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പൂർണ്ണരൂപം ഓർത്ത് വയ്ക്കുക. പുറത്തിറക്കിയത് ആരാണ്? കേന്ദ്ര ഗവൺമെന്റ് ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഇന്ത്യയുടെ G20 പ്രസിഡൻസിയെ കുറിച്ചുള്ള ഈ ബുക്ക്. അപ്പൊ എന്താണ് ഇന്ത്യയുടെ G20 പ്രസിഡൻസിയെ കുറിച്ചുള്ള ഈ ബുക്ക് ഏതെന്നാണ്? അത് പീപ്പിൾസ് G20. എന്താണ് പീപ്പിൾസ് G20 എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ബുക്ക് ഓർത്ത് വയ്ക്കുക. അതായത് ഇന്ത്യയുടെ G20 പ്രസിഡൻസിയെ കുറിച്ചുള്ള ഈ ബുക്കാണ്. അതിന്റെ പേര് പീപ്പിൾസ് G20 എന്നാണ്. അതായത് നമുക്കറിയാം എന്താണ് ഇന്ത്യയാണ് 2023 എന്താണ് G20 ആദ്യ
നേതൃത്വം വഹിച്ചെന്നുള്ള കാര്യം നമുക്ക് എന്താണ് അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പൊ ഇന്ത്യയിൽ നടന്ന ആ ഒരു G20 പറ്റിയുള്ള എന്താണ് മൂന്ന് ഭാഗങ്ങളായിട്ടുള്ള ഒരു ഇ ബുക്കാണ് എന്തെന്ന് പറയുന്നത്, ഈ ഒരു പീപ്പിൾസ് G20 എന്ന് പറയുന്നത്. ഇതിലെന്താണ് എന്താണ് G20 എന്നും ഇനി അതുപോലെ തന്നെ ഇന്ത്യയിൽ വെച്ച് നടന്ന ആ ഒരു പ്രധാനപ്പെട്ട ഈവെന്റുകളും അതുപോലെ എന്താണ് ഇന്ത്യയിൽ വെച്ച് നടന്ന എന്താണ് ഷെർപ്പ ട്രാക്ക്, അതുപോലെ തന്നെ എന്താണ് ആ ഒരു ഫിനാൻഷ്യൽ ട്രാക്കിൽ നടന്ന മീറ്റിംഗുകളും അതിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഫോട്ടോസ് ഉള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഇ ബുക്കാണ് എന്താന്ന് പറയുന്നത്, ഈ ഒരു പീപ്പിൾസ് G20 ബുക്ക് എന്ന് പറയുന്നത്. G20 പറ്റി നമ്മൾ കാര്യമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്, എന്താണ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ എന്ത് ചെയ്യുക, അത് കാണുക. അപ്പോൾ എന്താണ് ഇന്ത്യയുടെ G20 പ്രസിഡൻസിയെ കുറിച്ചുള്ള ഈ ബുക്കാണ് എന്താണ് പറയുന്നത്, പീപ്പിൾസ് G20 എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബുക്ക് പറഞ്ഞത് കൊണ്ട് തന്നെ രണ്ട് പുസ്തകങ്ങൾ, അതായത് രണ്ട് ബുക്ക്ലെറ്റുകളുടെ കാര്യം കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. അതായത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്, അതായത് എന്താണ് ഇന്ത്യയിൽ നിന്നാണ് നടന്ന G20 എന്താണ് പങ്കെടുത്ത നേതാക്കൾക്ക് അംഗത്വ രാജ്യങ്ങളിൽ നിന്നുള്ള തലവന്മാർക്ക് നൽകിയ ഒരു ബുക്ക്ലെറ്റുകൾ, രണ്ട് ബുക്ക്ലെറ്റുകൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് പറയുന്നത്, ഒന്ന് ഇലക്ഷൻസ് ഇൻ ഇന്ത്യ, ഇനി അതുപോലെ തന്നെ ഭാരത് ദ മദർ ഓഫ് ഡെമോക്രസി. എന്താണ് ഭാരത് ദ മദർ ഓഫ് ഡെമോക്രസിയും ഇലക്ഷൻസ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന രണ്ട് ബുക്ക്ലെറ്റുകൾ എന്നാണ് G20 എന്നാണ് പങ്കെടുത്ത പ്രതിനിധികൾക്ക് നൽകിയ ബുക്ക്ലെറ്റുകളായിരുന്നു ആ രണ്ട് ബുക്ക്ലെറ്റുകൾ ഓർത്തു വയ്ക്കുക. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ഇന്ത്യയുടെ G20 പ്രസിഡൻസിയെ കുറിച്ചുള്ള ഈ ബുക്ക്, അതിന്റെ പേരെന്താണ്, പീപ്പിൾസ് G20 ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്തു വയ്ക്കുക, അടുത്ത വർഷത്തെ G20 ഉച്ചകോടി നടക്കുന്നത് എവിടെയാണ്, ബ്രസീലാണ്. നമുക്ക് അറിയാമെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് 2024 G20 വേദിയാവുന്നത് എവിടെയാണ്, ബ്രസീലാണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത് നമുക്ക് എളുപ്പം ഓർത്തു വയ്ക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ്, അതായത് തേയില ഫാക്ടറി മാലിന്യങ്ങളിൽ നിന്ന് ഫാർമസ്യൂട്ടിക് ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും വികസിപ്പിച്ച സംസ്ഥാനം ഏതാണ്. അപ്പൊ എന്താണ് തേയില ഫാക്ടറി മാലിന്യങ്ങളിൽ നിന്ന് ഫാർമസ്യൂട്ടിക്കൽ അതുപോലെ തന്നെ എന്താണ് ഭക്ഷ്യ എന്താണ് ഉൽപ്പന്നങ്ങളും വികസിപ്പിച്ച എന്താണ് സ്ഥാപനം ഏതെന്നാണ്, അത് IIT ഗുവാഹത്തിയാണ്. എളുപ്പം ഓർക്കാൻ പറ്റും, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാലേ എന്താണ് ഇന്ത്യയുടെ തേയില സംസ്ഥാനം എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നതൊക്കെ എവിടെയാണ്, അസമിലാണ്. അപ്പൊ അസമിലാണ് എന്ന് പറയുന്നത് ഗുവാഹത്തി എന്ന് പറയുന്നത്. അപ്പൊ IIT ഗുവാഹത്തിയാണ് തേയില ഫാക്ടറി മാലിന്യങ്ങളിൽ നിന്ന് എന്താണ് ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും വികസിപ്പിച്ചെന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അപ്പൊ അസം പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അസമിന്റെ മുഖ്യമന്ത്രിയെ കൂടി ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തെടുക്കുക. അസമിന്റെ മുഖ്യമന്ത്രി ആരാണ്, അത് ഹിമന്ത ബിശ്വ ശർമ്മയാണ്. ആരാണ്, ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഇവിടുത്തെ അസമിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അപ്പൊ ഇതിനൊപ്പം എന്ത് ചെയ്യുക, ഇതൊന്നുകൂടി ഓർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എല്ലാ ഏവിയേഷൻ റെഗുലേറ്ററി അതോറിറ്റികളും ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി ഉഡാൻ ഭവൻ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്. അപ്പോൾ ഉഡാൻ ഭവൻ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്, 2023 സെപ്റ്റംബറിൽ ഉദ്ഘാടനം ചെയ്ത ഉഡാൻ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്, അത് ന്യൂഡൽഹിയിലാണ്. എവിടെയാണ്, ന്യൂഡൽഹിയിലാണ്. ഈ ഒരു കാര്യം ഓർത്തുവയ്ക്കുക, അപ്പോൾ ന്യൂഡൽഹിയിലാണ് ഉഡാൻ ഭവൻ സ്ഥിതി ചെയ്യുന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനൊപ്പം ഓർത്ത് വയ്ക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിലവിലെ ഏവിയേഷൻ മിനിസ്റ്റർ ആരാണ്, എന്നാണ്. നിലവിലെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്റർ ആരാണ്, അത് ജ്യോതിരാദിത്യ എം സിന്ധ്യയാണ്. ആ ഒരു പേര് കൂടി ഇന്ന് ഓർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത് നമുക്ക് LIC ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്, അതായത് LIC ഏജന്റുമാർക്ക് നൽകുന്ന പുതുക്കിയ ഗ്രാറ്റുവിറ്റി എത്രയാണ്. അപ്പൊ എന്താണ് LIC ഏജന്റുമാർക്ക് നൽകുന്ന പുതുക്കിയ ഗ്രാറ്റുവിറ്റി എത്രയെന്നാണ്, അത് 5 ലക്ഷമാണ്. അപ്പൊ അത് ഉയർത്തിയിരിക്കുകയാണ്, മുൻപ് 3 ലക്ഷം വരെ ആയിരുന്നു, ഇപ്പൊ എന്താണ് 5 ലക്ഷത്തിലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്ത് വയ്ക്കുക, എന്താണ് LIC ഏജന്റുമാർക്ക് നൽകുന്ന പുതുക്കിയ ഗ്രാറ്റുവിറ്റി എത്രയാണ്, 5 ലക്ഷം രൂപയാണ്. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ടൈം മാഗസിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ടൈം മാഗസിൻ പുറത്തുവിട്ട എന്താണ് മികച്ച കമ്പനികളുടെ ഒരു പട്ടിക. അപ്പോൾ അതിൽ എന്താണ് ഉൾപ്പെട്ട ഇന്ത്യൻ കമ്പനി ഏതെന്നാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് മുൻപേ തന്നെ നമുക്ക് 1-ാം സ്ഥാനത്തും 2-ാം സ്ഥാനത്തും വന്ന കമ്പനികൾ ഏതൊക്കെയാണെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് ആ ഒരു പോയിന്റിലേക്ക് പോവാം. അപ്പോൾ 2023 ടൈം മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തെ ഏറ്റവും മികച്ച കമ്പനികളിൽ 1-ാം സ്ഥാനത്ത് വന്നത് ഏതാണ്, അത് മൈക്രോസോഫ്റ്റ് ആണ്. ഏതാണ്, മൈക്രോസോഫ്റ്റ് ആണ്. ഈ ഒരു കാര്യം ആദ്യമേ തന്നെ ഓർക്കുക, മൈക്രോസോഫ്റ്റ് ആണ് 1-ാം സ്ഥാനത്ത് വന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, ഓർക്കുക. ഇനി 2-ാം സ്ഥാനത്ത് വന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആപ്പിൾ ആണ്. 2-ാം സ്ഥാനത്ത് ആരാണ്, ആപ്പിൾ ആണ്. ഈ ഒരു കാര്യം കൂടി ഓർക്കുക. അപ്പോൾ 1-ാം സ്ഥാനവും 2-ാം സ്ഥാനവും നമ്മൾ എന്ത് ചെയ്തു ചർച്ച ചെയ്തു. അപ്പോൾ 1-ാം സ്ഥാനത്ത് ആരാണെന്ന് പറഞ്ഞു, മൈക്രോസോഫ്റ്റ് ആണെന്ന് പറഞ്ഞു. 2-ാം സ്ഥാനത്ത് ആരാണെന്ന് പറഞ്ഞു, ആപ്പിൾ ആണെന്ന് പറഞ്ഞു. ഇനി നമുക്ക് എന്താണ് നമ്മുടെ പോയിന്റിലേക്ക് വരാം, അതായത് 2023 ടൈം മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഉൾപ്പെട്ട ഇന്ത്യൻ കമ്പനി ഏതാണ്, അത് ഇൻഫോസിസ് ആണ്. ഏതാണ്, ഇൻഫോസിസ് ആണ് ആ കമ്പനി എന്ന് പറയുന്നത്. ഇനി നമുക്കറിയാമല്ലേ ഇൻഫോസിസ് എന്ന് പറയുന്നതിന്റെ ആസ്ഥാനം എവിടെയാണ്, ഇൻഫോസിസ് കമ്പനിയുടെ ആസ്ഥാനം എവിടെയാണ്, അത് ബാംഗ്ലൂരാണ്. അപ്പോൾ ഇൻഫോസിന്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. എന്നാണ് സ്ഥാപിതമായത്, 1981 എന്നാണ്, 1981 ഇൻഫോസിസ് സ്ഥാപിതമാവുന്നത്, ബാംഗ്ലൂരാണ് ആസ്ഥാനം. ഇനി ഈ ഒരു പട്ടികയിൽ ഇൻഫോസിന്റെ സ്ഥാനം എത്രയാണ്, അത് 64 എത്രയാണ്, 64 ഇൻഫോസിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു ധാരണാപത്രം ഒപ്പുവച്ചതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, അതായത് ആരൊക്കെ തമ്മിലാണ് ഈ ഒരു ധാരണാപത്രം ഒപ്പുവച്ചത് നമുക്ക് ആദ്യമേ നോക്കാം. ഒന്നെന്ന് പറയുന്നത് IIT ബോംബെയാണ്. അപ്പോൾ IIT ബോംബെയും അതുപോലെ തന്നെ WFP അഥവാ വേൾഡ് ഫുഡ് പ്രോഗ്രാം. അപ്പോൾ എന്താണ് IIT ബോംബെയും വേൾഡ് ഫുഡ് പ്രോഗ്രാം തമ്മിൽ എന്ത് ചെയ്തു, ഒരു ധാരണാപത്രം ഒപ്പുവച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ധാരണാപത്രം ഒപ്പുവച്ചത്, അതായത് ഇന്ത്യയിലെ ഭക്ഷ്യസുരക്ഷ, അതുപോലെ തന്നെ പോഷകാഹാരം, കാലാവസ്ഥാ പ്രതിരോധം, ഉപജീവന മാർഗം. അപ്പോൾ എന്തൊക്കെയാണ്, ഇന്ത്യയിലെ ഭക്ഷ്യസുരക്ഷ, പോഷകാഹാരം, കാലാവസ്ഥാ പ്രതിരോധം, ഉപജീവന മാർഗം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആരൊക്കെ തമ്മിൽ ധാരണാപത്രം ഒപ്പുവച്ചത്, WFP അഥവാ വേൾഡ് ഫുഡ് പ്രോഗ്രാമും അതുപോലെ IIT ബോംബെയും തമ്മിൽ എന്ത് ഒപ്പുവച്ചത്, ധാരണാപത്രം ഒപ്പുവച്ചത്. അപ്പോൾ ആ ഒരു കാര്യം ഓർത്തിരിക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് 2023 സെപ്റ്റംബറിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ
ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? അപ്പോൾ എന്താണ്, 2023 സെപ്റ്റംബറിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തെന്നാണ്? അത് കർണാടകയിലാണ്. അപ്പോൾ ഓർക്കുക, കർണാടകയിലാണ് ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞ പ്രത്യേകത എന്താണ്, 2023 സെപ്റ്റംബറിൽ എന്ത് ചെയ്തു, അവർക്ക് എന്താണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം കിട്ടി എന്നുള്ള കാര്യം ഓർക്കുക. ഇനിയില്ലോ, എന്താണ് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടുന്ന എന്താണ് ഇന്ത്യയിൽ നിന്നുള്ള എത്രാമത് കേന്ദ്രമാണ് ഹൊയ്സാല ക്ഷേത്രം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 42-ാമത്തെയാണ്. എത്രാമത്തെയാണ്? 42-ാമത്തെയാണെന്നുള്ള കാര്യം ഓർക്കുക. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ശാന്തിനികേതൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു പൈതൃക പട്ടികയിൽ ഇടം നേടിയ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശാന്തിനികേതൻ എന്ത് ചെയ്തു, 41-ാമത്തെയാണ്. 42-ാമത്തെയാണ് ഏതെന്ന് പറയുന്നത്, ഈ ഒരു ഹൊയ്സാല ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ചന്ദ്രയാൻ 1-മായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അതായത് ചന്ദ്രയാൻ 1 നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, 2008 October 22 എന്ത് ചെയ്ത ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്, ആ കാര്യം നമുക്ക് അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ചന്ദ്രയാൻ 1-മായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. അതായത് ഭൂമിക്ക് ചുറ്റുമുള്ള പ്ലാസ്മ ഷീറ്റിലെ ഇലക്ട്രോണുകളാണ് ചന്ദ്രനിൽ ജലം രൂപപ്പെടുന്നതിന് കാരണം എന്ന പഠനത്തിനുള്ള ഡാറ്റ നൽകിയ ചാന്ദ്ര ദൗത്യം ഏതാണ്? അപ്പോൾ എന്താണ്, ഭൂമിക്ക് ചുറ്റുമുള്ള പ്ലാസ്മ ഷീറ്റിലെ ഇലക്ട്രോണുകളാണ് ചന്ദ്രനിൽ ജലം രൂപപ്പെടുന്നതിന് കാരണം എന്ന ഡാറ്റ നൽകിയ എന്താണ് ചാന്ദ്ര ദൗത്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചന്ദ്രയാൻ 1. അപ്പോൾ ഈ ഒരു കാര്യം ഓർക്കുക, ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച തീയതി നമ്മൾ പറഞ്ഞു, ഏതാണ്, 2008 October 22 പറഞ്ഞു. ഇനി ചന്ദ്രയാനിൽ എന്താണ് ആ ഒരു മൂൺ ഇമ്പാക്ട് പ്രോബ് പതിച്ച സ്ഥലം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഏതാണ്, ജവഹർ പോയിന്റ് ആണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് ചന്ദ്രയാൻ 2 തകർന്ന് വീണ സ്ഥലം, അതെവിടെയാണ്, അതിന്റെ പേരെന്താണ്, അത് തിരംഗ പോയിന്റ് എന്നാണ്. ഇനി എന്താണ് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ചർച്ച ചെയ്തത്, എന്താണ് ചന്ദ്രയാൻ 3 ആ ഒരു ലാൻഡർ ഇറങ്ങിയ സ്ഥലം, അതിന്റെ പേരെന്താണ് നമ്മൾ പറഞ്ഞത്, ശിവശക്തി പോയിന്റ് എന്നാണ്. അപ്പൊ ഇതൊക്കെ വളരെ കാര്യമായിട്ട് ഓർക്കുക, കാര്യം ചന്ദ്രയാനും എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പരീക്ഷകൾക്ക് ഇനി വരുന്ന പരീക്ഷകൾക്ക് നല്ല രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോയിന്റ് ഇതാണ്, ഭൂമിക്ക് ചുറ്റുമുള്ള പ്ലാസ്മ ഷീറ്റിലെ ഇലക്ട്രോണുകളാണ് ചന്ദ്രനിൽ ജലം രൂപപ്പെടുന്നതിന് കാരണം എന്ന പഠനത്തിനുള്ള ഡേറ്റ നൽകിയ ചാന്ദ്ര ദൗത്യമാണ് ഏതെന്ന് പറയുന്നത് ചന്ദ്രയാൻ 1 പറയുന്നത്. ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കും. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകളൊന്നും കൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞു, എന്താണ് ജനതാ സർവീസ്, എന്താണ് ജനതാ സർവീസ് എന്ന് പറയുന്നത്, KSRTC ആരംഭിച്ച ഒരു സർവീസ് ആണ് ജനതാ സർവീസ് എന്ന് പറയുന്നത്. അതായത് കുറഞ്ഞ നിരക്കിൽ യാത്രക്കാർക്ക് AC ബസ് യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ച സർവീസ് ആണ് ജനതാ സർവീസ്. ഈ ഒരു കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം രാഹുൽ മിശ്രക്ക് എന്ത് ചെയ്തു, ഫ്രഞ്ച് ബഹുമതി ലഭിച്ചു. അതായത് 2023 സെപ്റ്റംബറിൽ ഫ്രഞ്ച് ബഹുമതിയായുള്ള ഷെവലിയ DL ഓർഡറെ ഡെസ് ആർട്സ് അറ്റ് ഡെസ് ലെറ്റർസ് ലഭിച്ച എന്താണ് ഇന്ത്യക്കാരനാണ് ആരെന്ന് പറയുന്നത് രാഹുൽ മിശ്ര എന്ന് പറയുന്നത്. ആ ഒരു കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞത് രണ്ട് നിയമനങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് എന്താണ്, സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പ് സെക്രട്ടറി ആയിട്ട് നിയമിതനായ വ്യക്തി ആരാണെന്ന് പറഞ്ഞു, അഭയ് കരൺ ദിഗർ ആണെന്ന് പറഞ്ഞു. ആരാണ് അഭയ് കരൺ ദിഗർ, എന്താണ് പോസ്റ്റ് എന്ന് പറയുന്നത്, സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പ് സെക്രട്ടറി. ഇനി അതിനുശേഷം പറഞ്ഞു കൻവൽ സിബൽ, ഇദ്ദേഹം എന്ന് പറയുന്നത് മുൻ വിദേശകാര്യ സെക്രട്ടറി ആണ്. അദ്ദേഹത്തിന് ഇപ്പൊ എന്ത് ചുമതലയാണ് കിട്ടിയിരിക്കുന്നത്, JNU അഥവാ എന്താണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ ആയിട്ട് നിയമിതനാകുന്ന മുൻ വിദേശകാര്യ സെക്രട്ടറി ആരാണ്, കൻവൽ സിബൽ ആണ്. ഇനി അതിനുശേഷം ഒരു ചിത്രത്തിന്റെ പേരാണ് പറഞ്ഞത്, എന്താണ് ദി സ്റ്റോറി ടെല്ലർ, ദി സ്റ്റോറി ടെല്ലർ എന്ന് പറയുന്ന ചിത്രം, ചിത്രം വരച്ചത് ആരാണ്, അമൃത ശർഗൽ ആണ്. ഇനി ഏറ്റവും കൂടിയ ലേല തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ചിത്രമാണ് ഏതെന്ന് പറയുന്നത്, ദി സ്റ്റോറി ടെല്ലർ എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം വളരെ കാര്യമായിട്ട് ഓർക്കുക, കാരണം ഇതെന്താണ് ഒരു അപ്ഡേഷൻ ആണ്. ഇതിനു മുൻപ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഏറ്റവും കൂടിയ ലേല തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ ചിത്രം അപ്പോഴേതായിരുന്നു, ജസ്റ്റേഷൻ എന്ന് പറയുന്ന ചിത്രമായിരുന്നു. ഇപ്പൊ എന്താണ് അപ്ഡേഷൻ വന്നിരിക്കുകയാണ്, അതായത് ഇപ്പൊ ഏതാണ്, ദി സ്റ്റോറി ടെല്ലർ ആണ്. ഈ ഒരു കാര്യം ഓർത്തു വയ്ക്കുക. അതിനുശേഷം നമ്മളൊരു പോർട്ടൽ പറഞ്ഞു, എന്താണ് പോർട്ടലിന്റെ പേര്, UPAG പോർട്ടൽ. അപ്പൊ എന്താണ് UPAG പോർട്ടലിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ പോർട്ടൽ എന്ന് പറയുന്നത്, കാർഷിക സ്ഥിതി വിവര കണക്കുകൾക്കായിട്ട് ഗവൺമെന്റ് പുറത്തിറക്കിയ ഏകീകൃത പോർട്ടലാണ് എന്തെന്ന് പറയുന്നത്, UPAG പോർട്ടൽ എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞു, എന്താണ് ഇന്ത്യയുടെ G20 പ്രസിഡൻസി, അത് 2023 G20 പ്രസിഡൻസി വഹിച്ചത് ആരാണ്, ഇന്ത്യയാണ് നമുക്ക് അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു G20 പ്രസിഡൻസിയെ കുറിച്ചുള്ള ഈ ബുക്ക് അതെന്താ, അതിന്റെ പേരെന്തെന്നാണ്, അത് പീപ്പിൾസ് G20 എന്നാണ്, പീപ്പിൾസ് G20 എന്നുള്ളതാണ്. അപ്പൊ യോർക്ക്, അപ്പൊ എന്താണ് ഇവിടെ നടന്ന ആ ഒരു G20 പറ്റി ജനങ്ങൾക്ക് അറിയണം എന്ന ഉദ്ദേശത്തോടുകൂടി പുറത്തിറക്കി. ആ ഒരു മീനിങ് നമുക്ക് ഓർക്കുക, എന്നാണ് പീപ്പിൾസ് G20 എന്നാണ് പേര്. അപ്പോൾ ഓർക്കുക. അതുപോലെ തന്നെ ഇന്ത്യയിൽ നടന്ന G20 പറ്റിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, ഓർക്കണം. കാരണം G20 ബന്ധപ്പെട്ട എക്സാമിനൊക്കെ ഓൾറെഡി ചോദ്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, വളരെ കാര്യമായിട്ട് തന്നെ നോക്കുക. അപ്പോൾ അടുത്ത വർഷത്തെ G20 വേദി ഏതാണ്, ബ്രസീലാണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഓർത്ത് വയ്ക്കുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞു IIT ഗുവാഹത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ്. എന്താണ് IIT ഗുവാഹത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, എന്താണ് പറഞ്ഞത്, തേയില ഫാക്ടറി മാലിന്യങ്ങളിൽ നിന്ന് ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളും അതുപോലെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്. അപ്പോൾ തേയില എന്ന് പറയുമ്പോൾ തന്നെ എന്ത് ചെയ്യണം, നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കണം, എവിടെയാണ്, അസമിലാണ്. അതായത് IIT ഗുവാഹത്തിയാണ്, ഓർക്കുക. അപ്പോൾ തേയില ഫാക്ടറി മാലിന്യങ്ങളിൽ നിന്ന് ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളും ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്, IIT ഗുവാഹത്തിയാണ്. അതിനുശേഷം നമ്മൾ പറഞ്ഞു 2023 സെപ്റ്റംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉഡാൻ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞു, എവിടെയാണ്, ഡൽഹിയിലാണ്. അപ്പോൾ 2023 സെപ്റ്റംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉഡാൻ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്, ഡൽഹിയിലാണ്. ഇനി അതുപോലെ തന്നെ LIC ഏജന്റുമാർക്ക് നൽകുന്ന പുതുക്കിയ ഗ്രാറ്റുവിറ്റി
ഗ്രാറ്റിവിറ്റി എത്രയാണെന്ന് പറഞ്ഞു. എത്രയാണ്? 500,000. അപ്പോൾ LIC ഏജന്റുമാർക്ക് നൽകുന്ന പുതുക്കിയ ഗ്രാറ്റിവിറ്റി എത്രയാണ്? 500,000. ഇനി അതുപോലെ ടൈംസ് മാഗസിൻ പ്രസിദ്ധീകരിച്ച എന്താണ് ഒരു ലിസ്റ്റ് നമ്മൾ പറഞ്ഞു. അതിൽ ഏറ്റവും മികച്ച എന്താണ് കമ്പനികളിൽ ഉൾപ്പെട്ട ഇന്ത്യൻ കമ്പനി ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? ഇൻഫോസിസ് ആണ്. അപ്പോൾ ഇന്ത്യൻ കമ്പനിയാണ് ഇൻഫോസിസ് എന്ന് പറഞ്ഞത്. എത്രതാണ്? 64-ാമത് സ്ഥാനത്താണ്. അങ്ങനെയാണെങ്കിൽ 1-ാം സ്ഥാനത്തുള്ള കമ്പനി ഏതാണ് നമ്മൾ ചർച്ച ചെയ്തു. ഏതാണ്? മൈക്രോസോഫ്റ്റ് ആണ്. 2-ാം സ്ഥാനത്ത് ആപ്പിൾ ആണ്. ഇനി അതിനുശേഷം ഒരു ധാരണാപത്രം ഒപ്പുവെച്ച കാര്യം പറഞ്ഞു. അതായത് ആരൊക്കെ തമ്മിലാണ് IIT ബോംബെയും WFP അതായത് വേൾഡ് ഫുഡ് പ്രോഗ്രാമും IIT ബോംബെയും തമ്മിൽ എന്ത് ചെയ്തു? ഒരു ധാരണാപത്രം ഒപ്പുവെച്ചു. എന്തൊക്കെ കാര്യങ്ങളിലാണ്? ഇന്ത്യയിലെ ഭക്ഷ്യസുരക്ഷ, പോഷകാഹാരം, കാലാവസ്ഥാ പ്രതിരോധം, അതുപോലെ ഉപജീവന മാർഗം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? ഇവർ രണ്ടുപേരും ചേർന്ന് ധാരണാപത്രം ഒപ്പുവെച്ചതെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനുശേഷം നമ്മൾ എന്താണ് ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട എന്നാണ് ഹൊയ്സാല ക്ഷേത്രങ്ങൾ എവിടെയാണെന്ന് പരിചയപ്പെട്ടു. അപ്പോൾ 2023 സെപ്റ്റംബറിൽ യുനെസ്കോയുടെ എന്നാണ് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ എവിടെയാണ്? കർണാടകയിലാണ്. എവിടെയാണ്? കർണാടകയിലാണെന്ന് ഓർക്കുക. ഇന്ത്യയിൽ നിന്നാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടുന്ന 42-ാമത് കേന്ദ്രമാണ് ഹൊയ്സാല കേന്ദ്രങ്ങൾ എന്ന് പറയുന്നത്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി അതിനുശേഷം നമ്മൾ പറഞ്ഞത് ചന്ദ്രയാൻ 1-മായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആയിരുന്നു. അതായത് ചന്ദ്രയാൻ 1 അതായത് ഭൂമിക്ക് ചുറ്റുമുള്ള പ്ലാസ്മ ഷീറ്റിലെ ഇലക്ട്രോണുകളാണ് ചന്ദ്രനിൽ ജലം രൂപപ്പെടുന്നതിന് കാരണം എന്ന പഠനത്തിനുള്ള ഡാറ്റ നൽകിയ ചന്ദ്ര ദൗത്യമാണ് ഏതെന്ന് പറയുന്നത്? ചന്ദ്രയാൻ 1 എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട 2 ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, 2023 സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം നിർവഹിച്ച യശോ ഭൂമി കൺവെൻഷൻ ആൻഡ് എക്സ്പോ സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ഓപ്ഷൻസ് എ അഹമ്മദാബാദ്, ബി മുംബൈ, സി ന്യൂഡൽഹി, ഡി ഗുരുഗ്രാം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. 2-ാമത്തെ ചോദ്യം, ഏകദിന ക്രിക്കറ്റിൽ ഒരു ഓവറിൽ 4 വിക്കറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ ബൗളർ ആരെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻസ് എ ജസ്പ്രീത് ബുംറ, ബി ഹർദിക് പാണ്ഡ്യ, സി മുഹമ്മദ് സിറാജ്, ഡി കുൽദീപ് യാദവ്. അപ്പോൾ ഇതിൻ്റെ ശരി ഉത്തരം കമൻറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന 2 ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. അതിൽ ആദ്യത്തെ ചോദ്യം, സ്പാനിഷ് ഫുട്ബോൾ ലീഗ് ആയിട്ടുള്ള ലാലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്നത് എവിടെ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് എ ബാംഗ്ലൂർ, ബി മുംബൈ, സി ചെന്നൈ, ഡി കൊൽക്കത്ത. അപ്പോൾ ഇതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, കൊൽക്കത്തയാണ് ഇതിൻ്റെ ശരി ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ സ്പാനിഷ് ഫുട്ബോൾ ലീഗായ ലാലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വരുന്നത് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കൊൽക്കത്തയിലാണ്. ഇനി 2-ാമത്തെ ചോദ്യം, കാർഷിക മേഖലയിലെ ഡാറ്റ അധിഷ്ഠിത നവീകരണങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നബാർഡുമായിട്ട് സഹകരിക്കുന്ന സംഘടന ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് എ യുനെസ്കോ, ബി UNDP, സി WFP, ഡി യുനിസെഫ്. അപ്പോൾ ഇതിൻ്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, UNDP ആണ്. അതായത് യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം ആണ് എന്ന് പറയുന്നത് UNDP എന്ന് പറയുന്നത്. അപ്പോൾ UNDP ആണ് കാർഷിക മേഖലയിലെ ഡാറ്റ അധിഷ്ഠിത നവീകരണങ്ങൾ വർദ്ധിപ്പിക്കാൻ ആരുമായിട്ട് സഹകരിക്കുന്നത്? നബാർഡുമായിട്ട് സഹകരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ല പോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് തന്നെ പോവുക, നല്ല പോലെ വർക്ക് ചെയ്യുക, ഈ വർഷം ഒരു ജോലി നേടിയെടുക്കുക. സെപ്റ്റംബർ 19-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ല പോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.